പെൺകുട്ടി പറഞ്ഞ പോലെ ഞങ്ങൾ ഇന്ന് ഒരു ഔട്ടിങ്ങിന് പോവാണ്. ഒരു ഈവനിങ് ഔട്ടിംഗ് ആണ്. സനൻകുട്ടിയും സനൻകുട്ടിൻ്റെ അച്ഛനും അച്ഛമ്മയും പിന്നെ ഞാനും ഞങ്ങൾ പോണത് പൂക്കോട്ടുംപാടം ഖദിർ ഫാമിലിക്കാണ് കേട്ടോ. എല്ലാവർക്കും വെൽക്കം ടു അവർ ചാനൽ. ജലചക്രോ അങ്ങനെ എന്താണെന്ന് അറിയില്ല. ആ സംഭവമാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടും. പിന്നെ ഇതിനകത്ത് മേലെ കയറിയിരുന്നിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെ ചെയ്തു കൊടുക്കാം. ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ തള്ളി വെള്ളം ഫോഴ്സ് ചെയ്തിട്ട് പാടത്തേക്കൊക്കെ ഇങ്ങനെ കറക്കി വെള്ളം വിടുന്നതിനെയാണല്ലോ അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ സാൻവികുട്ടിക്ക് എങ്ങനെയാണിത് ചെയ്യാന്നുള്ളത് കാട്ടിക്കൊടുക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയാണിത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണേ. സാൻവികുട്ടിനോട് അതിൻ്റെ മേലെ കയറിയിരിക്കാൻ പറഞ്ഞപ്പോഴേക്കും അവൾക്ക് പേടിയിട്ട് അവൾ ഇങ്ങോട്ട് പിന്നോട്ട് മാറിയതാണ്. അപ്പോൾ അമ്മ കൂടി അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ ചെന്നിട്ട് അവളെ വിളിച്ചതാണ്. കാരണം അവൾ അവൾക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് അതിൻ്റെ മേലെ കയറാനൊക്കെ ഒരു പേടിയായിരുന്നേ. പിന്നെ അപ്പുറത്ത് കണ്ടു അതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രെയിമാണത്. കുറേ ആൾക്കാർ അവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും. അതൊന്നുമില്ല, അതൊരു വീട് പോലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അമ്മ കൂടിയാണ് ചെന്നപ്പോൾ അവൾക്ക് ഇച്ചിരി കൂടെ ധൈര്യം വന്നു കേട്ടോ. അവൾ അവിടെ പോയി ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സാൻവികുട്ടി വീഡിയോയ്ക്ക് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ടാണ്. പിന്നെ കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ കതിർ നേടിയിട്ട് ഇതുപോലെ പഴയ കലപ്പയും പിന്നെ എന്താ എനിക്ക് പേരറിഞ്ഞൂടാ, അതൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഇങ്ങനെയാണ് നമ്മുടെ കതിർ ഫാമിനകത്തുള്ളത്. അത് ആ പായല ചെടിയൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ മോസ്റ്റ്ലി ഞങ്ങൾ വരുന്നതൊക്കെ ഈ രാത്രി ഈവനിങ് ടൈമിലേക്ക്. ഇപ്പം ഈവനിങ് ടൈമാണ്, പക്ഷേ കുറച്ചുകൂടെ നേരം അതായത് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ഞങ്ങൾ എപ്പോഴും വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇരുട്ടാവുമ്പോഴാണ് വരിക. അപ്പോൾ അവളിതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, പകൽ സമയത്ത് കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് ഫിഷൊക്കെ ഉണ്ട്. ഫിഷ് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഫിഷിനെ പിടിച്ചിട്ട് നമുക്ക് കറി വെച്ച് തരുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊന്നും ഇല്ല. പിന്നെ ഇതാ ഇങ്ങനെ ഒരു തൂക്കുപാലം പോലൊരു സംഭവം ഉണ്ട്. ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. ഫോട്ടോയിലാണെങ്കിലും ഫ്രെയിമിലാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ
അടിയിൽ പണ്ടെല്ലാം ഇപ്പം ബോട്ട് സർവീസ് ഉണ്ടോയെന്ന് അറിയില്ല, ആരും അങ്ങനെ പോകുന്നത് കാണാനില്ല, ബോട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് കൂടെ ഇങ്ങനെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചവിട്ടി പോകാൻ പറ്റുന്ന ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഇവിടെ എനിക്ക് രണ്ടാൾക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ. ഈ ഒരു ഇച്ചിരി വെള്ളത്തിലേക്ക് ഇങ്ങനെ നടന്ന് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്പേസും കൂടി ഉണ്ട്, അതിങ്ങനെ നടന്ന് പോവാണ് അവിടെ അച്ഛനെയാകുന്നത്. അതാണ് മെയിൻ ആള്, അച്ഛമ്മേനെ അച്ഛനെയും. അവളെപ്പോഴും വരുമ്പോൾ അവളൊറ്റയ്ക്കാണ് വരും, അച്ഛനെയും അച്ഛമ്മേനെയും കൂട്ടിയിട്ടല്ല വരാറുള്ളത്. അപ്പോൾ അവരെയൊക്കെ കാണിക്കാൻ സ്ഥലങ്ങൾ അവർക്കറിയാലോ എല്ലാം. അപ്പോൾ അവൾ അവരെങ്ങനെ കാണിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്, ഇതൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അവർക്കൊരു പേടിയുണ്ടായിരുന്നില്ല കേട്ടോ ഈ തൂക്ക് പാട്ടുകൂടെ ഞാൻ നടക്കാൻ, എനിക്ക് നല്ല പേടിയായിരുന്നേ. ഇതിന് ഇളകുമ്പോഴുണ്ട് നല്ല പേടിയായിരുന്നു എനിക്ക്. ഞാൻ ഈ ക്യാമറയും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കല്ലേ, അപ്പം നല്ല പേടിയുണ്ടായിരുന്നു. അവളടുത്ത് ഞാൻ പതുക്കെ ഓടും എന്ന് പറയുമ്പോൾ അവൾ ഓടുന്നതിനനുസരിച്ച് പാലിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തോണി പോലത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സാൻവി കുട്ടിക്കും അച്ഛനും ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ട് അവർ ഐസ്ക്രീം മേടിച്ചിട്ട് ആ വീട് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ വീടിനാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച്, ഞാനും അച്ഛനൊരു ചായ കുടിച്ച് ഞാനൊരു പഴംപൊരിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവരെവിടെ ഇരുന്നിട്ട് നല്ല ആസ്വദിച്ച് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം എല്ലാവരും അവിടെ നിന്ന് പോയി, ഞങ്ങൾ അങ്ങോട്ട് ചെന്നു, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ ഒക്കെ ഒന്ന് ചുറ്റിക്കണ്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ അവൾക്ക് പ്ലേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് അവിടെ, അവിടെ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ പക്ഷേ ഈ തോണിയുടെ ഇങ്ങോട്ട് കുറച്ചും കൂടെ സ്ഥലം കാണാനുണ്ട്. അതായത് ഇവിടെ ചില പ്രോഗ്രാംസ് നടക്കാറുണ്ട്, ചെറിയ ചെറിയ പ്രോഗ്രാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യാം. നമുക്ക് മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാം, അത് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ കുറച്ച് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തൊരു ഗ്യാലറി പോലെ ഒരു സ്പേസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ആക്കാൻ കഴിയുന്നുണ്ട്. അങ്ങോട്ട് പോയത് അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം അവരുടെ കളിക്കാനുള്ള സ്ഥലത്തേക്ക് ും സ്ലൈഡറും ഒക്കെ ഉണ്ട്. അപ്പം മുന്നിൽ നടക്കും